ആരെയും ബോധ്യപ്പെടുത്താൻ ഒന്നും ചെയ്യരുത്. കാരണം അവരൊന്നും ജീവിതാവസാനം വരെ ഉണ്ടാകണമെന്നില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക. മറ്റു പലർക്കും അത് തെറ്റായി തോന്നുന്നുവെങ്കിൽ അത് നമ്മുടെ കുറ്റമല്ല. മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് സദ്ഗുണങ്ങളാൽ മാത്രമാണ്, ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നത് കൊണ്ടല്ല. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടണം. പ്രണയമാകട്ടെ സൗഹൃദമാകട്ടെ, ഒരാൾക്ക് തുടരാൻ താല്പര്യമില്ല എന്ന് അറിയുന്ന നിമിഷം മുതൽ അതിൽ നിന്നും മാറി നടക്കാൻ മനസ്സുണ്ടാവണം. നമ്മുടെ ഓരോ വാക്കും ചിലപ്പോൾ ചിലരുടെ ജീവിതം തന്നെ മാറ്റിയേക്കാം. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. തെറ്റായ സമയത്ത് ഒരു തെറ്റായ വാക്ക് എല്ലാം ഇല്ലാതെയാക്കിയേക്കാം. പെയ്യുന്ന മഴയും കൊടുക്കുന്ന സ്നേഹവും ഒരു പരിധി കഴിഞ്ഞാൽ എല്ലാവർക്കും മടുത്തു തുടങ്ങും. തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിന്റെ കാലാകാലങ്ങളിൽ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കും. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. നിങ്ങളെ ചിരിപ്പിക്കുന്നവർ ഒരു പക്ഷേ നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല. കണ്ണിൽ കണ്ട കാഴ്ചകളും കാതിൽ കേട്ട വാക്കുകളും നമ്മൾ മറന്നേക്കാം. പക്ഷെ കണ്ണ് നിറയിച്ചവരെയും കണ്ണുനീർ തുടച്ചവരെയും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. താളം തെറ്റിയ ഓരോ മനസ്സിനും പറയാനുണ്ടാകും ആത്മാർത്ഥമായി ആരെയോ സ്നേഹിച്ച് തോറ്റുപോയ ഒരു കഥ. നമ്മൾ തനിച്ച് നടന്നു ശീലിക്കണം. കാരണം നനച്ചിരിക്കാതെ ചിലപ്പോൾ പടിയിറങ്ങേണ്ടി വരും. പ്രശ്നങ്ങളെ നോക്കി പുഞ്ചിരിക്കാൻ പറ്റുന്നത് മാത്രമല്ല, കുറച്ചു നേരം കരഞ്ഞാലും തളരാതെ നേരിടാൻ കഴിഞ്ഞാൽ അതാണ് വിജയം. വിലമതിക്കാനാവാത്ത സമ്മാനങ്ങളെക്കാൾ ചിലപ്പോൾ സ്നേഹത്തോടെയുള്ള ഒരു വാക്ക് മതിയാകും നമ്മുടെ മനസ്സ് നിറക്കാൻ. വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കുക. ഒരറ്റം തകർന്നാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഒന്നും നടക്കില്ലെന്ന് കരുതുന്നിടത്ത് നിന്നും എല്ലാം തുടങ്ങാൻ ചിലപ്പോൾ ഒരു ചുവട് മതി. ഒരിക്കൽ നമ്മുടെ എല്ലാമായിരുന്നവർ കാലങ്ങൾ കഴിയുമ്പോൾ ഒരു കാരണവുമില്ലാതെ നമ്മുടെ ഓർമ്മകൾ മാത്രമായി പോകുന്നു. പിടിച്ചു വാങ്ങിയ സ്നേഹം ഒരിക്കലും നിലനിൽക്കുകയില്ല.